हाय फ्रेंड्स എല്ലാവർക്കും എഞ്ചൽസ് ക്രാഫ്റ്റിലേക്ക് സ്വാഗതം ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഫോട്ടോ ഫ്രെയിം ആണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്തിരുന്നു പക്ഷേ ആ മോഡേൺ അല്ല ഇത് വേറൊരു മോഡേണാണ് ഇത് മണ്ടേല ആർട്ട് വെച്ച് ഞാൻ ചെയ്യുന്ന ഒരു ഫോട്ടോ ഫ്രെയിം ആണ് ഈ ഫോട്ടോ ഫ്രെയിം എൻ്റെ അനിയത്തി അഞ്ജലിയാണ് എൻ്റെ അടുത്ത് ചോദിച്ചിരിക്കുന്നത് അപ്പോൾ ഞാൻ അവൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞതാണ് അപ്പോൾ ഞാൻ ഇത് ഒരു വീഡിയോ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം ഇവിടെ ഒരു കട്ടി കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട് ഇതിൽ ഞാൻ ഒരു ഫോട്ടോയാണ് എടുക്കുന്നത് ഇതാകെ ചെതൽ പിടിച്ചതിരിക്കുന്നതാണ് ഇതിന് ഞാൻ ഈ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഈ ഷേപ്പിൽ കട്ട് ചെയ്തതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ബാക്കി ഇതെല്ലാം ഒരു ചെതൽ പിടിച്ച് മങ്ങിയ ടൈപ്പാണിരുന്നത് അതുകൊണ്ടാണ് ഈ ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുത്തത് ഇത് നമുക്കിതിൻ്റെ കറക്റ്റ് സെൻറ്ററിലായിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കണം അപ്പോൾ ഞാൻ ഒട്ടിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാനിതാ ഇവിടെ ഈ ഫോട്ടോ ഇവിടെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ ഫ്ലെക്സ് ക്യൂക്ക് വെച്ചിട്ടാണ് ഒട്ടിച്ചിരിക്കുന്നത് ഇത് 40 rupees ആണ് കാണാൻ പറ്റൂല എന്നാണ് തോന്നുന്നത് 40 rupees ആണ് വില അപ്പോൾ ഇത് നല്ലവണ്ണം പെർഫെക്റ്റ് ആയിട്ട് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഒരു വലിയ പാത്രം എടുക്കണം എൻ്റെ ഒരു വലുതായിട്ട് ഇത് മാത്രമേ ഉള്ളൂ എൻ്റെ നടുക്ക് വെച്ച് നമുക്കിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം അപ്പം ഞാൻ മാർക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം ഞാനിവിടെ വരച്ച് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഞാൻ വീഡിയോ അത്ര ലെന്തി ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കാണിച്ചത് അപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി ഈ കാർഡ്ബോർഡ് വശമെല്ലാം നമുക്കൊന്ന് ബ്ലാക്ക് കളർ അടിച്ച് എടുക്കാം ഇനി ഞാൻ ബ്ലാക്ക് കളർ അടിച്ചിട്ട് ഞാൻ ഇത് മൊത്തം ബ്ലാക്ക് കളർ അടിച്ചെടുത്തിട്ടുണ്ട് ഇത് നല്ല ഡ്രൈവ് ആയിട്ടുണ്ട് ഇനി നമുക്ക് മണ്ടേല ആർട്ട് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു സ്കെച്ച് കുറച്ച് സ്കെച്ചസ് എടുത്തിട്ടുണ്ട് ഞാൻ പകുതി സ്കെച്ചും പകുതി അക്രിലിക് കളറും ആണ് ഉപയോഗിക്കുന്നത് ഞാൻ ആദ്യം ഒന്ന് സ്കെച്ച് വെച്ചൊന്ന് ഉപയോഗിച്ച് നോക്കട്ടെ ശരിയായ ഇത് എന്നെ തുടർച്ചയായിട്ട് ഉപയോഗിക്കും അഥവാ ശരിയായില്ലെങ്കിൽ അക്രിലിക് കളറാണ് ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത് അപ്പോൾ ഞാൻ ചെയ്തിട്ട് കാണിച്ചു തരാം ഇപ്പോൾ ഞാൻ ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം ഇതുപോലെ വളരെ സിമ്പിളാണ് പക്ഷേ ഇത്രയും സമയമെടുത്ത് ചെയ്യണമെന്ന് മാത്രം ഇപ്പോൾ ഞാൻ കുറേ പെയിൻ്റ് അടക്കി വെച്ചിരിക്കുന്നില്ലേ ഇതൊക്കെ എൻ്റെ പെയിൻ്റാണ് ഇതെല്ലാം ഓരോ ഡോട്ട് ഡോട്ടായിട്ട് നിങ്ങൾക്കിടാം ഈ ഇതുപോലത്തെ ഞാൻ ചെയ്യുന്ന പോലത്തെ തന്നെ നിങ്ങൾക്ക് ചെയ്യണമെന്നില്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ഞാനിപ്പോൾ എൻ്റെ ഒരു ഇതിന് ചെയ്യുന്നു നിങ്ങൾക്ക് ഇതിനെക്കാട്ടും കുഞ്ഞായിട്ട് ഡോട്ട്സ് ഇടാം എന്ത് വേണമെങ്കിലും ചെയ്യാം പൂവിൻ്റെ പാറ്റേൺ ചെയ്യാം ഞാനിപ്പോൾ ഒരു സിമ്പിളായിട്ട് ഡോട്ട് ഡോട്ട് ഇട്ട് പോകണേ ഉള്ളൂ പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക ഈ ബ്ലാക്ക് കളർ നമ്മൾ അടിച്ചിട്ടില്ലേ അത് നല്ലവണ്ണം ഡ്രൈ ആയതിന് ശേഷം മാത്രമേ ഇങ്ങനെ കളറ് ഡോട്ട് ഡോട്ട് ഇടാൻ പാടുള്ളൂ അല്ലെങ്കിൽ ആ കളറുമായി അത് മിക്സായി വേറൊരു കളറായി മാറും അത് അതൊന്നിനും ഉപകരിക്കില്ല അതുകൊണ്ട് ഞാൻ ഇടുന്ന പോലെ വളരെ കെയർഫുള്ളായിട്ട് അടിച്ചടിച്ച് പോവുക ഞാൻ നിങ്ങളടുത്ത് ഒരു കാര്യം പറയാൻ മറന്നുപോയി ഈ സ്കെച്ചസ് ഇല്ലേ അത് വെച്ച് ഞാൻ ഇതിലൊന്ന് ഡോട്ട് ഡോട്ട് ഇട്ട് നോക്കി പക്ഷേ ഒരു ഇതും ഇല്ല നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല എല്ലാം ബ്ലാക്ക് പോലെ തന്നെയാണ് തോന്നുന്നത് ഞാൻ രണ്ട് മൂന്ന് കളറും നോക്കിയായിരുന്നു അതുകൊണ്ട് ഒരു എഫക്റ്റ് ഇല്ല അതുകൊണ്ട് അക്രിലിക് കളർ വെച്ച ചെയ്യണമായിരിക്കും ഏറ്റവും നല്ലത് നിങ്ങൾക്ക് ഈ ഞാനിപ്പോൾ ബ്രഷിൻ്റെ ബാക്ക് കൊണ്ടാണ് ഇത് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇതുണ്ടോ ഇയർബഡ് കൊണ്ടും ചെയ്യാം അപ്പോൾ ഞാൻ എല്ലാം ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം നമ്മുടെ ഫോട്ടോ ഫ്രെയിം നന്നായി കഴിഞ്ഞിട്ടുണ്ട് ഇനി ഇതിൻ്റെ ബാക്കിൽ നമുക്കൊരു മാറ്റി നമ്മൾ ഈ വർക്ക് ചെയ്ത് തീർത്തിട്ടുണ്ട് കാണാൻ നല്ല ഭംഗിയില്ലേ ഇതിന് മണ്ടാല ആർട്ട് എന്ന് പറയും നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ച് നോക്കുമ്പോൾ കിട്ടും പിന്നെ ഞാൻ ഇതിനൊരു നൂല് വെച്ചൊരു നൂല് വെച്ച് ഇങ്ങനെ ഒരു തൂക്ക് വെച്ചിട്ടുണ്ട് കാണാൻ പറ്റുമെന്ന് തന്നെ എടുക്കണ്ട തൂക്ക് വെച്ചിട്ടുണ്ട് നിങ്ങൾക്കിതൊരു ബാക്കിൽ സ്റ്റാൻഡായിട്ട് വയ്ക്കാം കാർഡ്ബോർഡൊക്കെ വെട്ടി ഇപ്പം ഞാൻ അത്രയും ചെയ്യുന്നില്ല ഞാൻ ഇത് ചുവരിൽ തൂക്കിയിടെയാണ് ചെയ്യുന്നത് അപ്പം ഞാൻ ചുവരിൽ തൂക്കിയിട്ടിട്ട് കാണിച്ചു തരാം ചുവരിൽ തൂക്കിയിടുമ്പോൾ വളരെ നല്ല ഭംഗിയുണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചുവരിൽ തൂക്കിയിടാം അല്ലെങ്കിൽ സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം
നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ.